ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു പോപ്സ്റ്റിക്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഹോം മെയ്ഡ് ഐസിങ് ഷുഗറിൻ്റെ റെസിപ്പിയാണ്. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് സാധാരണ എല്ലാവരും പുറത്തുനിന്നാണ് മേടിക്കുന്നത്. ഇനിയിപ്പം പുറത്തുനിന്നൊന്നും മേടിക്കേണ്ട, വെറും 5 മിനിറ്റ്സിൽ തന്നെ നമുക്ക് ഐസിങ് ഷുഗർ വീട്ടിൽ റെഡിയാക്കിയെടുക്കാം. ഇത് കൂടുതലും യൂസ് ചെയ്യുന്നത് ബട്ടർ ഫ്രോസ്റ്റിങ്ങിനും പുഡിങ്ങിനൊക്കെയാണ് കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത്. ഇത് 2 ഇൻഗ്രീഡിയൻസ് മാത്രം ഇതിന് മതി. ഷുഗർ 1 കപ്പ് വേണം, കോൺഫ്ലവർ പൗഡർ 1 ടേബിൾ സ്പൂൺ. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഐസിങ് ഷുഗർ വേണമെന്നുണ്ടെങ്കിൽ 2 കപ്പ് ഷുഗർ എടുക്കുകയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡർ എന്ന ക്വാണ്ടിറ്റിയിൽ എടുക്കുക. ഇനി നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് നന്നായി ഒന്ന് പൗഡറാക്കി എടുക്കണം. ഷുഗറും കോൺഫ്ലവർ പൗഡറും ഒരുമിച്ചിട്ട് നന്നായി ഒന്ന് മിക്സിയിൽ അടിച്ച് പൗഡറാക്കിയെടുക്കാം. ഇത് മിക്സിയിൽ ഇപ്പോൾ അടിച്ച് പൗഡർ ഷുഗർ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു അരിപ്പയിൽ അരിച്ചെടുക്കണം. ഇത് നമുക്ക് കട്ടയൊന്നുമില്ലാണ്ട് അരിച്ചെടുക്കണം. ഇത് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കണം. അരിപ്പയിലും ബൗളിലൊന്നും ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇത് അരിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. ഇത് കുറേ നാൾ വരെ നമുക്ക് കേടാകാതെ ഉപയോഗിക്കാം. ഇത് നമുക്ക് ആവശ്യത്തിന് ബട്ടർ ഫ്രോസ്റ്റിംഗ് ചെയ്യുമ്പോഴും പുഡിംഗ് ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഫുള്ള് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരെ താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.